അമേരിക്കയിലെ പെൻസിൽവേനിയയ്ക്ക് അടുത്തുള്ള ഒരു ചെറിയ ടൗണിൽ ഉണ്ടാവുന്ന ബ്രൂട്ടലായ ഒരു മർഡർ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യാനായി മേയർ ഷീഹൻ എന്ന പോലീസ് ഓഫീസറായ കഥാപാത്രം ഇറങ്ങിത്തിരിക്കുന്നതും തുടർന്ന് നടക്കുന്ന കാര്യങ്ങളൊക്കെ എടുത്തു കാണിക്കുന്ന ഒരു മിനി സീരീസ് ആണ് മേയർ ഓഫ് ഈസ്റ്റ് ടൗൺ. എച്ച് ബി ഒയുടെ പുറത്തു വന്നിട്ടുള്ള ഈ ഒരു മിനി സീരീസിൽ കേറ്റ് വിൻസ്ലെറ്റ് ആണ് പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചിട്ടുള്ളത്. ഒരു ക്രൈം ത്രില്ലർ അല്ലെങ്കിൽ ക്രൈം വിഭാഗത്തിൽ പെടുന്ന ഇൻവെസ്റ്റിഗേറ്റീവ് മോഡിലുള്ള ഒരു സീരീസ് എന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ ചാടിക്കേറി ക്രൈം ത്രില്ലർ സിനിമകളും സീരീസുകളൊക്കെ കാണുന്നവർക്ക് കാണാൻ പറ്റിയ ഒരു സീരീസ് അല്ല മേയർ ഓഫ് ഈസ്റ്റ് ടൗൺ എന്ന് ആദ്യം തന്നെ പറയാം. കാരണം ഒരു ടിപ്പിക്കൽ ക്രൈം ത്രില്ലർ സീരീസിന്റെ അല്ലെങ്കിൽ സിനിമകളുടെ ഫോർമാറ്റിൽ പോകുന്ന ഒരു സീരീസ് അല്ല ഈ മേയർ ഓഫ് ഈസ്റ്റ് ടൗൺ. കുറച്ച് സ്ലോ പോയ്സൺ ആണ് അല്ലെങ്കിൽ ഒരു സ്ലോ ബേണിൽ നീങ്ങുന്ന ഒരു സീരീസ് ആണെന്ന് പറയാം. അതുകൊണ്ട് തന്നെ ഒരു ഡ്രാമ വിഭാഗത്തിൽ പെടുന്ന സീരീസുകളൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് മാത്രമേ ഒരുപക്ഷെ ഈ സീരീസ് ഇഷ്ടപ്പെടുള്ളൂ. ഒരു പക്ക ത്രില്ലർ പ്രതീക്ഷിച്ച് പോകുന്നവർക്ക് പറ്റിയ ഒരു സീരീസ് അല്ല. അതുകൊണ്ടാണ് ഈ കാര്യം തന്നെ ആദ്യം തന്നെ പറഞ്ഞത്. ഈ ഒരു സീരീസിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ കഥാപാത്രങ്ങൾക്ക് പുറമെ ആ ഒരു ടൗൺ തന്നെ ഒരു കഥാപാത്രമായിട്ട് വരുന്ന ഒരു സീരീസ് ആണെന്ന് പറയാം. കാരണം ആ ഒരു ടൗണും അതുമായി ബന്ധപ്പെട്ട കഥാപാത്രങ്ങളും ആ ഒരു സെറ്റപ്പും ആ ഒരു അറ്റ്മോസ്ഫിയറും എല്ലാം തന്നെ ഈ സീരീസിൽ പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട് അതിന്റെ സ്റ്റോറി ലൈനിൽ. ഇതിലെ പ്രധാനപ്പെട്ട മേയർ ഷീഹൻ എന്ന ഈ കഥാപാത്രം ആരാണ്, ആ കഥാപാത്രത്തിന്റെ ബാക്ക് സ്റ്റോറീസ് എന്താണ്, അല്ലെങ്കിൽ ഫാമിലിയിലുള്ള ഇഷ്യൂസ്, ഒരുപാട് പേഴ്സണൽ ട്രോമ അനുഭവിക്കുന്ന ഒരു കഥാപാത്രമായി ഈ മേയർ ഷീഹാന് ഇത്തരത്തിലുള്ള ഒരു ഇൻവെസ്റ്റിഗേഷൻ വരുന്ന സമയത്ത് എങ്ങനെ അതെല്ലാം ഹാൻഡിൽ ചെയ്യാൻ പറ്റും എന്നൊക്കെ കാണിക്കുന്ന ഒരു സീരീസാണ് ഇതെന്ന് പറയാം. ഈ ടൗൺ തന്നെ ഒരു കഥാപാത്രമാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. അതിനുള്ള കാരണം എന്ന് വെച്ചാൽ ആ ടൗണിൻ്റെ മുഴുവനായിട്ടുള്ള ടെറൈനും അതിൻ്റെ ഒരു അറ്റ്മോസ്ഫിയറും അതിലുള്ള എല്ലാ കഥാപാത്രങ്ങൾക്കും ഓരോ മിസ്റ്ററി ഉണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഒരുപാട് മിസ്റ്ററീസ് അടങ്ങുന്ന പല കഥാപാത്രങ്ങളുള്ള ഈ ടൗണിലുള്ള ഇൻവെസ്റ്റിഗേഷൻ ആയതുകൊണ്ട് തന്നെ ആ ഒരു കൊലപാതകത്തിന് പുറമെ ഈ കഥാപാത്രങ്ങളിലേക്കും കൂടുതലായിട്ട് കടന്നു ചെല്ലാൻ ഈ സീരീസ് ശ്രമിക്കുന്നുണ്ട്. കഥാപാത്രങ്ങൾ എന്ന് പറഞ്ഞപ്പോൾ ഒന്നും രണ്ടും അല്ല, ഒരുപാട് കഥാപാത്രങ്ങളുണ്ട്. നമ്മൾ സാധാരണയിൽ വിചാരിക്കുന്നതിൽ കൂടുതൽ കഥാപാത്രങ്ങൾ നമുക്ക് ഈ സീരീസിൽ കാണാം. അവരുടെ എല്ലാം തന്നെ ബാക്ക് സ്റ്റോറീസും അല്ലെങ്കിൽ അവരുടെ എല്ലാം തന്നെ മിസ്റ്ററി കൈകാര്യം ചെയ്ത് പ്രോപ്പറായിട്ട് പോകാൻ ഇവർക്ക് ഈ സീരീസിന്റെ ഓരോ ഘട്ടങ്ങളിലും സാധിക്കുന്നുണ്ട്. അധികം റോളില്ലാത്ത ചില പ്രധാനപ്പെട്ട കഥാപാത്രങ്ങൾ വന്നു പോകുന്നുണ്ടെങ്കിലും അവരുടെ ആ ഇമ്പാക്ട് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ് കഥയുടെ സ്ട്രക്ചറിങ്ങിൽ. അതുകൊണ്ട് തന്നെ ഈ മേയർ എന്ന കഥാപാത്രത്തെ സെൻട്രൽ പോർഷനാക്കി നിർത്തി ആ ഒരു ടൗണിൻ്റെ മുഴുവൻ കഥ പറഞ്ഞു പോകുന്നതുകൊണ്ട് തന്നെ ആദ്യ എപ്പിസോഡ് മുതൽ ഈ ഏഴാമത്തെ എപ്പിസോഡ് കഴിയുമ്പോഴേക്കും ആ ഒരു ടൗണും അതിലെ കഥാപാത്രങ്ങളും ഈ ഒരു കഥയും മുഴുവനായിട്ട് പ്രേക്ഷകരുടെ മനസ്സിൽ പതിഞ്ഞുകൊണ്ടായിരിക്കും അവസാനിക്കുക. അതുകൊണ്ട് തന്നെ മേയർ ഓഫ് ഈസ്റ്റ് ടൗൺ ഈ വർഷം ഇറങ്ങിയത് വെച്ചിൽ വൺ ഓഫ് ദി ബെസ്റ്റ് സീരീസ് എന്ന് പറയാൻ സാധിക്കും. കാരണം പ്രേക്ഷകർക്ക് ഫുള്ളായിട്ട് കണ്ടവർക്ക് നല്ലൊരു ക്രൈം ഡ്രാമ സീരീസ് കണ്ട അനുഭവം സമ്മാനിക്കാൻ സാധിക്കുന്നുണ്ട് മേയർ ഓഫ് ഈസ്റ്റ് ടൗൺ എന്ന സീരീസിന്. ഈ വർഷത്തെ എമ്മി അവാർഡ്സ് കണ്ടവർക്കറിയാം ഔട്ട്സ്റ്റാൻഡിംഗ് ലീഡ് ആക്ട്രസ് എന്ന അവാർഡ് ആർക്കാണ് കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കൂടുതലായിട്ടും ഇതിലെ ആക്ടിങ്ങിനെ കുറിച്ച് ഞാൻ പറയുന്നില്ല. കാരണം എമ്മി അവാർഡ്സ് ഒക്കെ കിട്ടിയിട്ടുള്ളതാണ്. അത്രയും ഗംഭീരമായ പ്രകടനമാണ് ഈ ഒരു സീരീസിൽ കേറ്റ് വിൻസ്ലെറ്റ് കാഴ്ചവെച്ചിട്ടുള്ളത്. കേറ്റ് മാത്രമല്ല കൂടെയുള്ള സപ്പോർട്ടിംഗ് ആയിട്ടുള്ള എല്ലാവരും തന്നെ അതിമനോഹര പ്രകടനമാണ് ചെയ്തു വെച്ചിട്ടുള്ളതെന്ന് പറയാം. പ്രേക്ഷകർക്ക് മറക്കാൻ പറ്റാത്തൊരു ടൗണും അതിലെ കുറെ കഥാപാത്രങ്ങളും അതിൻ്റെ ക്രൈമും അതിൽ നടക്കുന്ന ഇൻവെസ്റ്റിഗേഷൻസും പിന്നെ നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ട്വിസ്റ്റ് നിറഞ്ഞ എൻഡിങ്ങുകളും എല്ലാം കൊണ്ടതായതുകൊണ്ട് തന്നെ പോരാത്തതിന് ഓരോ എപ്പിസോഡിലുള്ള ക്ലിഫ് ഹാംഗേഴ്സ് ഇതൊക്കെ തന്നെ ഈ മേയർ ഓഫ് ഈസ്റ്റ് ടൗൺ എന്ന സീരീസിനെ വേറെ ലെവലിലേക്ക് എത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ക്രൈം ഡ്രാമ സീരീസുകളും സിനിമകളൊക്കെ ഇഷ്ടപ്പെടുന്നവർ തീർച്ചയായും തിരഞ്ഞെടുത്ത് കാണേണ്ട ഒരു മികച്ച സീരീസ് തന്നെയാണ് മേയർ ഓഫ് ഈസ്റ്റ് ടൗൺ എന്ന് പറയാം. ഓൾറെഡി ഈ സീരീസ് നിങ്ങൾ കണ്ടവരാണെങ്കിൽ സീരീസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ബോക്സിൽ ഉൾപ്പെടുത്തുക. മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. നന്ദി.